കുഞ്ഞുങ്ങളെ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബോർ ആറ്റം മോഡൽ വിശദമായി മനസ്സിലാക്കി, ശരിയല്ലേ? ഇനി ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ബോർ ആറ്റം മോഡലിന്റെ പ്രധാനപ്പെട്ട മെറിറ്റുകളും അതേപോലെ ഡിമെറിറ്റുകളും. ഓക്കെ, മെറിറ്റ്സ് ഓഫ് ബോർ ആറ്റം മോഡൽ. മെറിറ്റ്സ് ഓഫ് ബോർ ആറ്റം മോഡൽ. ബോർ ആറ്റം മോഡൽ ഒന്നാമത്തത് അദ്ദേഹത്തിന്റെ ബോർ ആറ്റം മോഡലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെറിറ്റ് എന്ന് പറയുന്നത് ദിസ് മോഡൽ കുഡ് എക്സ്പ്ലെയിൻ ദി സ്റ്റെബിലിറ്റി ഓഫ് ആറ്റം എന്നാണ്. കുഡ് എക്സ്പ്ലെയിൻ സ്റ്റെബിലിറ്റി ഓഫ് ആറ്റം. അതെങ്ങനെയാണ് കുഞ്ഞൊക്കെ ഓർമ്മയുണ്ടോ? എങ്ങനെയാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തത്? റൂദർഫോർഡിന്റെ ആറ്റം മോഡൽ പ്രകാരം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണ് ഓരോ കറക്കം കഴിയുമ്പോഴും എനർജി എമിറ്റ് ചെയ്യും ഇൻ ദി ഫോം ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ആൻഡ് ഫൈനലി ഇറ്റ് ലോസസ് എനർജി ആൻഡ് ഫോൾ ഇൻ ടു ദി ന്യൂക്ലിയസ് ആൻഡ് ആസ് എ റിസൾട്ട് ആറ്റം വിൽ കൊളാപ്സ്. അങ്ങനെയാണല്ലോ റൂദർഫോർഡിന്റെ ആറ്റം മോഡലിനുണ്ടായ പ്രശ്നം. പക്ഷെ അതിന് എങ്ങനെയാണ് ബോർ ഓവർകം ചെയ്തത്? യെസ്, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പോസ്റ്റ്ലേറ്റിൽ പറഞ്ഞു, as long as an electron revolves in a particular orbit it never loses or gain energy. That means energy of an electron in a particular orbit is fixed. ഒരു പർട്ടിക്കുലർ ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിന്റെ എനർജി അത് ഫിക്സ്ഡ് ആണ്, അത് കോൺസ്റ്റന്റ് ആണ്, അത് കൂടൂല കുറയൂല. അതുകൊണ്ട് ഓരോ കറക്കം കഴിയുമ്പോഴും എന്താവൂല, അത് ന്യൂക്ലിയസിന്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കില്ല, അവസാനം ന്യൂക്ലിയസിൽ വന്ന് വീഴില്ല. അതുകൊണ്ട് തന്നെ ആറ്റം കൊളാപ്സ് ചെയ്യില്ല. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക മെറിറ്റ് ആണിത്. ഓക്കെ, രണ്ടാമത്തത് it could explain atomic spectrum of hydrogen. എന്നാണ് atomic spectrum of hydrogen. കുഞ്ഞൊക്കെ ഓർമ്മയുണ്ടോ എന്താണ് അറ്റോമിക് സ്പെക്ട്രം എന്ന്? എന്താണ് ഹൈഡ്രജന്റെ അറ്റോമിക് സ്പെക്ട്രം? യെസ്, നമ്മൾ ഹൈഡ്രജൻ ഗ്യാസിനെ ഒരു ഡിസ്ചാർജ് ട്യൂബിൽ എടുത്തു, എന്നിട്ട് അതിന് ഡിസ്ചാർജ് കൊടുത്തു, അല്ലെങ്കിൽ ഈ പാത്രത്തിലേക്ക് ചൂടാക്കി, എന്തായിക്കോട്ടെ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് ലൈറ്റ് എമിറ്റ് ചെയ്യും, ശരിയല്ലേ? ലൈറ്റ് എമിറ്റ് ചെയ്യും. ആ എമിറ്റ് ചെയ്യുന്ന ലൈറ്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്പെക്ട്രോമീറ്ററിൽ കൂടി പാസ് ചെയ്യുന്നു. സ്പെക്ട്രോമീറ്ററിന്റെ കോളിമീറ്ററിൽ കൂടി പാസ് ചെയ്യുന്നു. ഓക്കെ, ഇതാണ് സ്പെക്ട്രോമീറ്റർ. ഓർമ്മയുണ്ടല്ലോ കുഞ്ഞോളെ? ആ സ്പെക്ട്രോമീറ്ററിന്റെ ഇവിടെ എന്ത് വെച്ചിട്ടുണ്ടാവും? ഒരു പ്രിസം വെച്ചിട്ടുണ്ടാവും. അപ്പൊ പ്രിസത്തിലേക്ക് ഒരു ലൈറ്റ് വരുന്നു, ആ ലൈറ്റ് ഡിസ്പേഴ്സ് ചെയ്യുന്നു. ആ ഡിസ്പേഴ്സ് ചെയ്ത ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ടെലസ്കോപ്പിലേക്ക് കൂടി നോക്കുന്നു, അല്ലെ? ഒരു ടെലസ്കോപ്പിലേക്ക് കൂടി നോക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. ഓക്കെ, അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്ത് കാണുന്നു? വ്യത്യസ്തങ്ങളായിട്ടുള്ള ലൈൻസ് കാണുന്നു. ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറെ വർണ്ണങ്ങളുള്ള ലൈൻസ്, കളേർഡ് ലൈൻസ് കാണുന്നു. അതിനെയാണ് എന്ത് പറഞ്ഞത്? ഹൈഡ്രജന്റെ അറ്റോമിക് സ്പെക്ട്രം എന്ന് പറഞ്ഞത്. ഞാനത് കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ, ഞാനത് കുഞ്ഞിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ പിക്ചർ എടുക്കാൻ വേണ്ടി സാധിക്കും. എന്ത് ചെയ്താൽ മതി? അവിടെ ഒരു ഫോട്ടോഗ്രാഫിക് പ്ലേറ്റ് വെച്ചാൽ മതി, അല്ലെ? സ്പെക്ട്രോഗ്രാഫ് ഉപയോഗിച്ചിട്ട് നമുക്കത് ചെയ്യാം. അപ്പോൾ ആ സ്പെക്ട്രോഗ്രാഫ് നമുക്ക് കിട്ടുന്ന ആ ചിത്രത്തിൽ കുറെ ലൈൻസ്, കളേർഡ് ലൈൻസ് കാണാൻ പറ്റും. അതിനാണ് നമ്മൾ എന്ത് വിളിച്ചത്? ഹൈഡ്രജന്റെ അറ്റോമിക് സ്പെക്ട്രം എന്ന് പറയുന്നത്. അത് എങ്ങനെ ഉണ്ടാകുന്നു, ആ ലൈൻസ് എങ്ങനെ കാണാൻ സാധിക്കുന്നു എന്നും ഈ മോഡൽ ഉപയോഗിച്ച് നമുക്ക് പറയാൻ പറ്റും. എങ്ങനെയെന്ന് അറിയാവോ? ബോർ ആറ്റം മോഡലിന്റെ ലാസ്റ്റ് പോസ്റ്റേറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കുഞ്ഞോളെ? ന്യൂക്ലിയസിന് ചുറ്റുമുള്ള എനർജി ലെവൽസ് ഇതാണെന്ന് വിചാരിക്കുക. ഇതാണ് എനർജി ലെവൽസ്. അപ്പൊ നിങ്ങൾക്കറിയാം, ഇലക്ട്രോണ്, ശ്രദ്ധിക്ക്, ഹൈഡ്രജൻ ഒരു ഇലക്ട്രോൺ അല്ലായിരുന്നു. ആ ഇലക്ട്രോണ് നമ്മൾ ഡിസ്ചാർജ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വളരെ സിമ്പിൾ ആയിട്ട് മാഷ് പറയും. പിന്നെ ഹൈഡ്രോജൻ സ്പെക്ട്രം എന്നുള്ള വേറെ വീഡിയോ ഉണ്ട്, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചൂട് കൊടുക്കുന്ന സമയത്ത് ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ഇലക്ട്രോണിന് എനർജി കിട്ടും. ആ കിട്ടിയ എനർജി ഉപയോഗിച്ചിട്ട് അയാൾ മുകളിലോട്ട് ജമ്പ് ചെയ്യും. അത് എനർജി എത്ര കിട്ടിയെന്നതിനനുസരിച്ചിട്ടാണ്. ഒരുപാട് എനർജി കിട്ടിയാൽ കുറേ മുകളിലോട്ട് പോകും. കുറച്ച് എനർജി കിട്ടി കഴിഞ്ഞാൽ ചെറിയ
ചെറിയ എനർജി ലെവലിലേക്കാ പോവാം. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഇതിന്റെ എനർജി ലെവൽ E1, ഇതിന്റെ എനർജി ലെവൽ ഈ എനർജി ലെവലിന്റെ എനർജി E1, ഇതിന്റെ എനർജി E2, ഇതിന്റെ എനർജി E3, ഇതിന്റെ E4 ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കും? E4 മൈനസ് E1 എനർജി അബ്സോർബ് ചെയ്യും. ശരിയല്ലേ? അപ്പൊ എന്ത് സംഭവിക്കും? എക്സൈറ്റേഷൻ സംഭവിക്കുന്നു, അതിന്റെ അപ്പർ ലെവലിലേക്ക് എത്തുന്നു. പക്ഷെ ഇവിടെ എന്താണ്? ഇത് അൺസ്റ്റേബിൾ ആണല്ലോ. എന്ത് സംഭവിക്കും? ഉടനെ തന്നെ അയാൾ താഴോട്ട് തിരിച്ചു വരും, അതായത് ഡി എക്സൈറ്റേഷൻ ആണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇയാൾ കൊണ്ട് മുകളിലോട്ട് കൊണ്ടുപോയ എനർജി ഉണ്ടല്ലോ, അത് അയാൾ എമിറ്റ് ചെയ്യും ഇൻ ദി ഫോം ഓഫ് വേവ്. ഇൻ ദി ഫോം ഓഫ് വേവ്, വേവിന്റെ ഫോമിൽ അയാൾ എമിറ്റ് ചെയ്യും. അതായത് ഒരു റേഡിയേഷൻ EM വേവിന്റെ ഫോമിൽ എമിറ്റ് ചെയ്യും. ആ EM വേവിന്റെ ഫ്രീക്വൻസി ആ EM വേവിന്റെ എനർജി എത്രയാ? എമിറ്റ് ചെയ്യുന്ന EM വേവിന്റെ എനർജി എത്ര? അതിലാണ് E4 മൈനസ് E1. അതിന്റെ അതായത് E4 മൈനസ് E1 is equal to hν. അതെങ്ങാനും വിസിബിൾ റീജിയനിലാണെങ്കിൽ, അതായത് വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, റെഡ്, ഇതിൽ ആരുടെയെങ്കിലും ഒരു എനർജിക്ക് ഈക്വൽ ആണെന്ന് വിചാരിക്കാം. ഫോർ എക്സാമ്പിൾ, ഈ എമിറ്റ് ചെയ്തത് റെഡിന്റെ എനർജിക്ക് ഈക്വൽ ആണെന്ന് വിചാരിക്കാം. മീനിങ് എന്താ? പുറത്ത് വന്ന വേവ് റെഡ് ആണ്. അപ്പൊ നോക്കുന്ന ഒരാൾ എന്ത് കാണും? അവിടെ ഒരു റെഡ് ലൈൻ കാണാൻ വേണ്ടി സാധിക്കും. ഡി എക്സൈറ്റേഷന്റെ ഫലമായി ഒരു റെഡ് ലൈൻ കാണാൻ വേണ്ടി സാധിക്കും. ആ പുറത്ത് വരുന്ന റേഡിയേഷന്റെ എനർജി E4 മൈനസ് E1 എന്ന് പറയുന്നത് ബ്ലൂ ആണെങ്കിലോ ബ്ലൂ കാണാൻ വേണ്ടി സാധിക്കും. മനസ്സിലായില്ല? അതായത് എക്സൈറ്റേഷൻ നടന്നു, ഡി എക്സൈറ്റേഷന്റെ സമയത്ത് എമിറ്റ് ചെയ്യുന്ന വേവ് ഉണ്ടല്ലോ, ആ വേവിന്റെ എനർജിയാണ് അവിടെ ഏത് കളർ കാണണം എന്ന് തീരുമാനിക്കുന്നത്. നോക്ക്, കുറേ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എനർജി ഡിഫറൻസ് നല്ലോണം കൂടിയില്ലേ? എനർജി ഡിഫറൻസ് നല്ലോണം കൂടി എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി കൂടി എന്നല്ല അർത്ഥം. കാരണം എനർജി ഈസ് പ്രൊപ്പോർഷണൽ ടു ഫ്രീക്വൻസി. അപ്പൊ എന്തായാലും ഒരുപാട് മുകളിലോട്ട് പോയാൽ താഴോട്ട് വരുമ്പോൾ എമിറ്റ് ചെയ്യുന്ന വേവിന്റെ ഫ്രീക്വൻസി കൂടുതലായിരിക്കും. അപ്പൊ അത് ഈ ഭാഗത്തുള്ള ആരെങ്കിലും കാണും, ഇൻഡിഗോ, ബ്ലൂ ആയിരിക്കും, ഇവർക്കാണല്ലോ ഫ്രീക്വൻസി കൂടുതൽ. അതേസമയം ജസ്റ്റ് മുകളിലോട്ട് പോയിട്ട് താഴോട്ട് വന്നു, അപ്പോൾ എമിറ്റ് ചെയ്യപ്പെടുന്ന വേവിന്റെ ഫ്രീക്വൻസി കുറവായിരിക്കും, കാരണം എനർജി കുറവാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ളവരെ കാണാൻ പറ്റും, റെഡ്, ഓറഞ്ച് എല്ലാ ഭാഗത്തുള്ളവരെ കാണാൻ പറ്റും. അപ്പൊ ആ സ്പെക്ട്രം ഉണ്ടാവാനുള്ള കാരണം, അറ്റോമിക് സ്പെക്ട്രം ഉണ്ടാവാനുള്ള കാരണം, ഹൈഡ്രജന്റെ സ്പെക്ട്രം ഉണ്ടാവാനുള്ള കാരണം എക്സൈറ്റേഷൻ ആൻഡ് ഡി എക്സൈറ്റേഷൻ ആണ്. എനർജി അബ്സോർബ് ചെയ്തിട്ട് എക്സൈറ്റ് ചെയ്യുന്നു, ആ എനർജി ഡി എക്സൈറ്റേഷന്റെ സമയത്ത് എമിറ്റ് ചെയ്യുമ്പോഴാണ് ഈ സ്പെക്ട്രം ഉണ്ടാവുന്നത്. ക്ലിയർ? ഇനി സ്പെക്ട്രം എങ്ങനെ ഉണ്ടായി എന്ന് എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രമല്ല, അതായത് കളേർഡ് ആയിട്ടുള്ള ലൈൻസ് എന്തുകൊണ്ട് കണ്ടു എന്ന് മാത്രമല്ല, ഒരുപാട് ലൈൻസ് കാണുന്നില്ലേ? ഒരു ലൈൻ അല്ലല്ലോ കാണുന്നത്, ഹൈഡ്രജൻ ഒരുപാട് ലൈൻ കാണുന്നുണ്ട്. റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, വയലറ്റ് ഉണ്ട്, മഞ്ഞയില്ല. ഓക്കെ, ഇത് നമുക്ക് കാണുന്നത് മാത്രം, കാണുന്ന ലൈൻസ് ആണ്. കാണാതെ കുറെ ലൈൻസ് അപ്പുറത്തിപ്പുറത്തെല്ലാം ഉണ്ട്. എന്തുകൊണ്ട് കാണുന്നില്ല? അതിന്റെ ഫ്രീക്വൻസി ഇൻഫ്രാറെഡ് ആണെങ്കിൽ കാണുമോ? അൾട്രാവയലറ്റ് കാണുമോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരുപാട് ലൈനുകൾ പ്രൊഡ്യൂസ് ചെയ്തു എന്നും അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. അത് ഹൈഡ്രജൻ സ്പെക്ട്രം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. എങ്ങനെ സ്പെക്ട്രം ഉണ്ടായി എന്ന് പറഞ്ഞു. എങ്ങനെ സ്പെക്ട്രം ഉണ്ടായി? ഡ്യൂ ടു ദി എക്സൈറ്റേഷൻ ആൻഡ് ഡി എക്സൈറ്റേഷൻ ഓഫ് ഇലക്ട്രോൺസ്. ആൻഡ് ഓൾസോ എക്സ്പ്ലെയിൻ the simultaneous appearance of simultaneous appearance of different lines, appearance of large number of lines in the spectrum. ഇതാണ് പ്രധാനപ്പെട്ട മൂന്നെണ്ണം. Could explain the stability of atom, atomic spectrum of hydrogen, explain the simultaneous appearance of large number of lines in the spectrum of hydrogen.
സർക്കുലാർ പാത്തിലാണ് ഇലക്ട്രോൺ ഉള്ളതെന്നല്ല അദ്ദേഹം പറഞ്ഞത്. സർക്കുലാർ പാത്തുകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സർക്കുലാർ പാത്ത്, ഒരുപാട് സർക്കുലാർ പാത്ത് ഉണ്ട്. എന്താണ് തമ്മിലുള്ള വ്യത്യാസം? അവിടെ റേഡിയസിലാണ് വ്യത്യാസം. റേഡിയസ് മാറുമ്പോഴല്ലേ ഒന്നിൽ കൂടുതൽ സർക്കുലാർ പാത്ത് ഉണ്ടാകുന്നത്. അദ്ദേഹം എന്ത് ചെയ്തതെന്ന് അറിയാമോ? ഓരോ സർക്കുലാർ പാത്തിന്റെയും, അതായത് ഓരോ ഷെല്ലിന്റെയും എനർജി റേഡിയസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. കേൾക്കണേ, എന്നാണ് ഓരോ ഷെല്ലിന്റെയും റേഡിയസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആറ്റം മോഡലിന് സാധിച്ചു. ഓക്കെ, എന്താണ് ഏതെന്താ കാര്യമുണ്ടോ? ഓക്കെ, എന്താണ് find out the radius of it, calculate the radius of it, calculate the radius of different orbits, radius of different orbits. എത്രയാണോ ഓരോ ഓർബിറ്റിന്റെയും റേഡിയസ്, അത് നമുക്ക് ഡെറിവേഷൻ ആവശ്യമില്ല, ഡയറക്റ്റ് ആയിട്ട് എഴുതാമേ. നിങ്ങൾ +2 ഫിസിക്സിലൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ. റേഡിയസ് ഓഫ് nth ഓർബിറ്റ്, ഒരുപാട് ഓർബിറ്റുകൾ ഉണ്ട്. അതിൽ nth ഓർബിറ്റ് is equal to 0.53 into n square by z, n square by z angstrom. ഓക്കെ, എന്നാണ് 0.53 n square by z angstrom. ഇതാണ് ഓരോ ഓർബിറ്റിന്റെയും റേഡിയസ്. അതായത് ഒന്നാമത്തെ ഓർബിറ്റിന്റെ റേഡിയസ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്നൊന്നുള്ള വാല്യൂ കൊടുക്കുക. ഏതാണോ ആറ്റം അതിന്റെ അറ്റോമിക് നമ്പർ ഇവിടെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജൻ ആറ്റം വിചാരിക്കാം. ഹൈഡ്രജൻ ആറ്റം ആണെങ്കിൽ ഫോർ ഹൈഡ്രജൻ z is equal to 1. ഹൈഡ്രജൻ ആറ്റത്തിൽ ഒരു ഷെല്ലല്ലേ ഉള്ളത്? ആദ്യത്തെ ഷെല്ല് ഒന്നും പറഞ്ഞില്ല, ആദ്യത്തെ ഷെല്ല്. അപ്പൊ ആദ്യത്തെ ഷെല്ലിന്റെ റേഡിയസ് പറയടാ, r is equal to ഹൈഡ്രജൻ ആറ്റത്തിന്റെ ഒന്നാമത്തെ ഷെല്ലിന്റെ റേഡിയസ് r is equal to 0.53 n 1 z 1 സ്ക്വയർ ബൈ 1 എന്താണ് 0.53 ആൻസർ. ഹൈഡ്രജന്റെ ന്യൂക്ലിയസിൽ നിന്ന് ആദ്യത്തെ ഷെല്ലിലേക്കുള്ള റേഡിയസ് 0.53 ആൻസർ. ഇതിന് നമ്മൾ A0 എന്ന് ഡിനോട്ട് ചെയ്യും. അങ്ങനെയാണ് ഈക്വേഷൻ എന്തായി? r is equal to ഇതെന്താണ്? ഇത് A0. So n square by z into A0. What is A0? A0 is the 0.53 angstrom, which is the radius of the first orbit of hydrogen. അങ്ങനെ കിട്ടിയെന്ന് മനസ്സിലായി കുഞ്ഞോളെ. ഈക്വേഷനിൽ z-ന്റെ വാല്യൂ ഒന്ന് നോക്കുക, n-ന്റെ വാല്യൂ ഒന്ന് നോക്കുക. ഓക്കെ, അപ്പൊ റേഡിയസ് മനസ്സിലായി. ഓക്കെ, then 5. അപ്പൊ ഓരോ ഷെല്ലിന്റെ റേഡിയസ് കണ്ടുപിടിക്കാൻ പറ്റി. ഇനി ഈ ഷെല്ലിലെ കൂടി ഒരു ഇലക്ട്രോൺ കറങ്ങുന്നു, നല്ല സ്പീഡിലാണ് കറങ്ങുന്നത്. രണ്ടാമത്തെ ഷെല്ലിൽ ഇലക്ട്രോൺ കറങ്ങുന്നു, അവിടെയും നല്ല സ്പീഡിലാണ് കറങ്ങുന്നത്. ആ കറങ്ങുന്ന ഇലക്ട്രോണിന്റെ വെലോസിറ്റി, ഷെല്ലിന്റെ റേഡിയസ് കണ്ടുപിടിക്കാൻ പറ്റി. അതേപോലെ തന്നെ ഷെല്ലിലെ കൂടി കറങ്ങുന്ന ഇലക്ട്രോണിന്റെ വെലോസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കുന്നു. കാൽക്കുലേറ്റ് ദി വെലോസിറ്റി ഓഫ് ഇലക്ട്രോൺ. ഓക്കെ, calculate the velocity. എന്താണ്? velocity of electron. Velocity of electron in different orbits. റേഡിയസ് കണ്ടുപിടിച്ച് മനസ്സിലാക്കണേ. ഇത് ജനറൽ ആയിട്ടുള്ളത് ഏത് ആറ്റത്തിന് ഉപയോഗിക്കാം. ഇത് ഏത് ആറ്റത്തിന് ഉപയോഗിക്കാം? Z മാറ്റിയാൽ മതി. n മാറുമ്പോൾ ആറ്റത്തിലെ ഷെല്ല് മാറി, z മാറുമ്പോൾ ആറ്റം മാറി. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരുപാടുണ്ട്. നമ്മൾ വളരെ ചുരുക്കിയിട്ട് സമയം ചുരുക്കും, കാരണം വളരെ കുറച്ചേ പറയുന്നുള്ളൂ. ആവശ്യമുള്ളത് മാത്രം എക്സാമ്പിൾ മാത്രം പറയുന്നുള്ളൂ. കാൽക്കുലേറ്റ് ദി വെലോസിറ്റി ഓഫ് ഇലക്ട്രോൺ ഇൻ ഡിഫറെന്റ് ഓർബിറ്റ്സ്. ഓക്കെ, ഓരോ ഓർബിറ്റിലുമുള്ള വ്യത്യസ്ത ഓർബിറ്റിലുള്ള nth ഓർബിറ്റിലുള്ള ഇലക്ട്രോണിന്റെ വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ് Vn is equal to z by n c by 137. എന്താണ്? z by n c by 137. z എന്താ? അറ്റോമിക് നമ്പർ. അപ്പൊ ഏത് ആറ്റത്തിലെയും ഓർബിറ്റിലെ ഇലക്ട്രോണിന്റെ വെലോസിറ്റി കണ്ടുപിടിക്കാൻ പറ്റും. n ഏതാ? ഓർബിറ്റിന്റെ നമ്പർ. c എന്താ? നമ്മൾ ഇലക്ട്രോമാഗ്നെറ്റിക് വേവിന്റെ വെലോസിറ്റി 310⁸ മീറ്റർ പെർ സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ സപ്പോസ് z is equal to 1,
അപ്പൊ ഹൈഡ്രജൻ. അപ്പൊ ഫോർ ഹൈഡ്രജൻ എന്താ ഈ ഹൈഡ്രജൻ പറയാനുള്ള കാരണം? ഹൈഡ്രജൻ ലൈറ്റസ്റ്റ് എലമെന്റ് ആണ്. ഓക്കെ, ഫോർ ഹൈഡ്രജൻ Z is equal to 1. അതിനൊരു ഒന്നാമത്തെ ഓർബിറ്റിൽ എന്തായിരിക്കും വെലോസിറ്റി? V is equal to 1/1 അല്ലെ? 1/1 c 1/1 1 c നമുക്ക് അറിയാവുന്ന വാല്യൂ ആണ് 3 × 10⁸. അതിനെ 137 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2.188 × 10⁶ മീറ്റർ/സെക്കൻഡ് എന്ന് കിട്ടും. നോക്കിയേ, എത്രയോ ഉയർന്ന വെലോസിറ്റിയാണ്, ഇത്രയും സ്പീഡിലാണ് ഹൈഡ്രജന്റെ ഒന്നാമത്തെ ഷെല്ലിൽ ഇലക്ട്രോൺ കറങ്ങുന്നത്. ഇതിന് നമ്മൾ V0 എന്ന് വിളിക്കാം. എങ്ങനെ ഈക്വേഷൻ ഉണ്ടായി? Vn is equal to Z/n into V0 മീറ്റർ/സെക്കൻഡ്. ഇതാണ് വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഏത് ആറ്റം, ആ ആറ്റത്തിലെ ഏത് ഓർബിറ്റിലെയും ഇലക്ട്രോണിന്റെ വെലോസിറ്റി കണ്ടുപിടിക്കാം. V0 എന്ന് വെച്ചാൽ ഇതാണ്. എന്താണ് V0? ഹൈഡ്രജന്റെ ഒന്നാമത്തെ ഷെല്ലിലുള്ള ഇലക്ട്രോണിന്റെ വെലോസിറ്റി. ഇനി ഞാൻ ഇതിൽ നിന്ന് വേറെ കാര്യം പറയാം, പഠിക്കാറില്ല, ജസ്റ്റ് ഒരു സാന്ദർഭികമായിട്ട് പറയാം. നമുക്കറിയാം ഏറ്റവും കൂടിയ വെലോസിറ്റി C ആണ്. ഇതിനേക്കാൾ കൂടിയ വെലോസിറ്റിയിൽ ആരും ട്രാവൽ ചെയ്യില്ല, അപ്പല്ലേ? ഇതിനേക്കാൾ കൂടിയ വെലോസിറ്റിയിൽ ഒരാൾ ട്രാവൽ ചെയ്യാൻ പാടില്ല. അക്കോർഡിംഗ് ടു സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ബൈ ഐൻസ്റ്റീൻ. ഓക്കെ, ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റി തിയറി പ്രകാരം സിനേക്കാളും വലിയൊരു വെലോസിറ്റി ഇല്ല. വേറൊരാൾക്കും ആ വെലോസിറ്റിയോ ആ വെലോസിറ്റിയിലേക്കാൾ കൂടിയ വെലോസിറ്റിയിലോ വേറൊരാൾക്കും, ലൈറ്റിനല്ലാതെ വേറൊരാൾക്കും ട്രാവൽ ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇന്ന് റിലേറ്റിവിറ്റി തിയറി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സപ്പോസ് Z = 137 ആണെന്ന് വിചാരിക്കും. Z = 137, അതായത് 137 അറ്റോമിക് നമ്പറുള്ള ഒരു എലമെന്റ് കണ്ടുപിടിക്കപ്പെട്ടു വിചാരിക്കും. ഇതുവരെ 118 കണ്ടുപിടിച്ചിട്ടുണ്ട്. Z is equal to 118 അതുവരെ എഴുതും. Z = 137 കണ്ടുപിടിച്ചു വിചാരിക്കാം. എങ്കിൽ അതിലെ ഒന്നാമത്തെ ഷെല്ലിൽ അവിടെ ഇലക്ട്രോണിന്റെ വെലോസിറ്റി എത്രയായിരിക്കും? Vn is equal to 137/n, which is 137/1 into C/137 അല്ലേ? ക്യാൻസൽ, which is equal to C. എന്ന് പറഞ്ഞാൽ എന്താ? 137 അറ്റോമിക് നമ്പറുള്ള ഒരു എലമെന്റ് കണ്ടുപിടിച്ചാൽ അതിലെ ഒന്നാമത്തെ ഷെല്ലിലെ ഇലക്ട്രോണ് C എന്ന വെലോസിറ്റിയിൽ ട്രാവൽ ചെയ്യും, ലൈറ്റിന്റെ വെലോസിറ്റിയിൽ ട്രാവൽ ചെയ്യും. നടക്കുക പാടുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞാൽ എന്താണ്? 137 അറ്റോമിക് നമ്പറുള്ള ഒരു എലമെന്റ് യൂണിവേഴ്സിൽ ഉണ്ടാവാൻ പാടില്ല. അതായത് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ 118 വരെ കണ്ടുപിടിച്ചു. ഇനി കണ്ടുപിടിക്കുന്നുണ്ട് ഒരു 18 എലമെന്റ് കൂടി കണ്ടുപിടിച്ചിട്ട് 136 വരെ എലമെന്റ്സ് ഉണ്ടാവാൻ പാടുള്ളൂ. 137ാമത്തെ എലമെന്റ് ഉണ്ടായാൽ അതിലെ ഒന്നാമത്തെ ഷെല്ലിൽ കറങ്ങുന്ന ഇലക്ട്രോണിന്റെ വെലോസിറ്റി ലൈറ്റിന്റെ വെലോസിറ്റി ആവും. അതായത് ലൈറ്റ് അല്ലാതെ, അതായത് ഫോട്ടോൺ അല്ലാതെ വേറൊരാള് ലൈറ്റ് C എന്നുള്ള വെലോസിറ്റിയിൽ ട്രാവൽ ചെയ്തു. അതൊരിക്കലും നടക്കാത്ത സംഗതിയാണ്. ഓക്കെ, അപ്പൊ കണ്ടുപിടിക്കുന്നതിൽ എത്ര വരെ ഉണ്ടാവാം? 136ാമത്തെ എലമെന്റ് വരെ ഉണ്ടാവാം. ഓക്കെ, ഈ തിയറി പ്രകാരമാണെങ്കിൽ. ഓക്കെ, അപ്പോ ഇത് മൂന്നെണ്ണം പഠിക്കാൻ ഈസിയാണ്. അടുത്തത് റേഡിയസിനുള്ള ഇക്വേഷൻ, അടുത്തത് വെലോസിറ്റിക്കുള്ള ഇക്വേഷൻ. ഇനി നമ്മൾ പറഞ്ഞു ന്യൂക്ലിയസിന് ചുറ്റും ഒരുപാട് ഷെല്ലുകളുണ്ട്. ഷെല്ലുകൾക്ക് പറഞ്ഞ വേറെ പേരെന്താ? എനർജി ലെവൽ. എന്തുകൊണ്ട്? ഓരോന്നിനും വ്യത്യസ്തമായ ഫിക്സഡ് ആയിട്ടുള്ള എനർജി ഉണ്ട്. കേൾക്കുന്നുണ്ടാകുന്നോളെ? അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ എനർജി E1, രണ്ടാമത്തെ എനർജി E2, മൂന്നാമത്തെ എനർജി E3, അങ്ങനെ പോയിട്ട് nth ഓർബിറ്റിന്റെ എനർജി En. ഇതിന്റെ എനർജി ആണെങ്കിൽ അല്ല, ഇതിന്റെ എനർജി ആണെങ്കിൽ അല്ല. ഇങ്ങോട്ട് പോകുന്ന എനർജി ഉണ്ടാവുന്നത് ഇൻക്രീസ് ചെയ്യുന്നു. ഈ ആറ്റം ബോണ്ടിന്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് അറിയാവോ? ഓരോ ഷെല്ലും എനർജി ലെവലാണ് എന്ന് പറഞ്ഞത് കൂടാതെ ആ എനർജി എത്രയാണ് എന്ന് കാൽക്കുലേറ്റ് ചെയ്യാനും സാധിച്ചു. ന്യൂക്ലിയസിന് ചുറ്റും വ്യത്യസ്തങ്ങളായിട്ടുള്ള എനർജി ലെവൽസ് ഉണ്ട്. ആ എനർജി ലെവൽസിന് വ്യത്യസ്തമായിട്ടുള്ള എനർജിയാണ് ഉള്ളത്. ആ എനർജി കാൽക്കുലേറ്റ് ചെയ്യാനും സാധിച്ചു. ഓക്കെ, ആ എനർജി എത്രയാണ് അറിയാവുക? നോക്കണേ. Calculate the energy of different energy levels. Calculate the energy of ഇതിന്റെ ഡെറിവേഷൻ നമ്മൾ പഠിക്കും കേട്ടോ, പ്ലസ് 2 പഠിക്കും ഫിസിക്സിൽ. Calculate the energy of different energy levels.
എനർജി ലെവൽസ്. എത്രയെന്ന് അറിയാമോ എനർജി? ആ എനർജി ഇത്രയാണ്. എനർജി ഓഫ് ആൻ nth orbit is equal to minus 2.188 into 2.18 into 10 raised to minus 18 z by n whole square. Z മാറുമ്പോൾ അറ്റോമിക് നമ്പർ ആറ്റം മാറുമ്പോൾ അതിലെ ഓർബിറ്റ് മാറുമ്പോൾ എനർജി മാറും. ഓക്കെ, ഇത് ഫിക്സ്ഡ് ആണ്. ആ യൂണിറ്റ് ജൂൾ പെർ ആറ്റം. ഓരോ ആറ്റത്തിന്റെയും എനർജി ജൂളിൽ പറയുന്നു. ഓക്കെ, എത്രയാണത്? minus 2.18 into 10 raised to minus 18 z by n whole square joule per atom. Or this is equal to minus 1316 z by n square. യൂണിറ്റ് മാറ്റാണ്. ജൂൾ പെർ ആറ്റം എന്നുള്ളത് കിലോ ജൂൾ പെർ മോൾ. ഓരോ മോൾ ആറ്റത്തിനും ഇതൊരു ഒരാറ്റം, സിംഗിൾ ആറ്റത്തിന്റെ കേസ്, ഇത് ഒരു മോൾ ആറ്റത്തിന്റെ കേസ് എടുക്കുമ്പോൾ കിലോ ജൂൾ പെർ മോൾ. ഓക്കെ, ഇതെ അല്ലെങ്കിൽ എനർജി ഈസ് ഈക്വൽ ടു ജൂളിന് പകരം ഇലക്ട്രോൺ വോൾട്ടിന് പറയുന്നു. അപ്പൊ എന്താണ് അറിയാവോ? മൈനസ് 13.6 ഇത് 1312 ആണ്. 13.6 z by n all square ഇലക്ട്രോൺ വോൾട്ട് പെർ ആറ്റം. ഇതാണ് എനർജി. ഓക്കെ, ഓരോ ഷെല്ലിലും ഈ അപ്പൊ ഹൈഡ്രജൻ ആറ്റത്തിന്റെ കേസിൽ എന്താവും? ഹൈഡ്രജന്റെ കേസിൽ z ഒന്നാവും. ഓക്കെ, ഒന്നാമത്തെ ഷെല്ലിന്റെ എനർജി എത്രയാണ്? minus 13.6 by 1. ഓക്കെ, minus 13.6 by 1. രണ്ടാമത്തേന്റെയോ ഹൈഡ്രജന്റെ രണ്ടാമത്തേന്റെയോ minus 13.6 by 4. മൂന്നാമത്തേന്റെയോ minus 13.6 by 9. ഓക്കെ, ഇതാണ് പ്രധാനപ്പെട്ട പോസ്റ്റുലേറ്റുകൾ. ഡൗട്ട് ഇല്ലല്ലോ? പോസ്റ്റുലേറ്റ് അല്ല, പ്രധാനപ്പെട്ട മെറിറ്റുകൾ. ഓക്കെ, ഇനി ഇത് പറയുന്ന സമയത്ത് ഞാൻ ഇത്രയാണ് പഠിക്കാനുള്ളത്. മെറിറ്റുകൾ, പ്രധാനപ്പെട്ട മെറിറ്റുകൾ പഠിക്കാനുള്ള ഇത്രയാണ്. നമുക്ക് ഇനി കുറച്ച് പ്രോബ്ലം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള 2-3 കാര്യങ്ങൾ ഞാൻ ഇതിന്റെ കൂടെ പറയാം. അത് കഴിഞ്ഞിട്ട് ഈ മെറിറ്റ് പറയാം. എന്ന് പറഞ്ഞാല് അതിലാണ് ഹൈഡ്രജൻ ആറ്റത്തിന്റെ കേസിലാണെങ്കിൽ ആ En എന്താണ്? En is equal to minus 13.6 divided by n square electron volt. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾക്ക് E1 കണ്ടുപിടിക്കാം. ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താണ്? minus 13.6 ഇലക്ട്രോൺ വോൾട്ട്. E2 കണ്ടുപിടിക്കാം. minus 13.6 by 4. E3 കണ്ടുപിടിക്കാം. എന്താണ്? minus 13.6 by 9. E4 കണ്ടുപിടിക്കാം. minus 13.6 by 25. ഇലക്ട്രോൺ വോൾട്ട്. അങ്ങനെ പോയിട്ട് നിങ്ങൾക്ക് എന്താണ് കണ്ടുപിടിക്കാം? ഈ ഇൻഫിനിറ്റി കണ്ടുപിടിക്കാം. എന്താണ്? minus 13.6 by minus 13.6 by infinity. ഇൻഫിനിറ്റിയുടെ ഡിവൈഡ് ചെയ്ത എത്ര? 0 ആണ്. 0 ഇലക്ട്രോൺ വോൾട്ട്. അപ്പൊ നോക്കിയേ, ഇവിടെ ഇങ്ങനത്തെ സംശയത്തിന് ഉത്തരം കിട്ടാണ്. അതിന് എനർജി നെഗറ്റീവ് ആയത്. സാധാരണ എനർജി പോസിറ്റീവ് അല്ലേ? അത് എനർജി നെഗറ്റീവ് ആയിട്ട് ഇവരുടെ എനർജി നെഗറ്റീവ് ആയിട്ടല്ല എടുക്കുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നോക്കി, ഇതാണ് ന്യൂക്ലിയസ് എന്ന് വിചാരിക്കാം. ന്യൂക്ലിയസിൽ നിന്ന് ഒരുപാട് ദൂരെ ഇൻഫിനിറ്റിയിൽ ഒരു ഇലക്ട്രോൺ ഉണ്ടെന്ന് വിചാരിക്കാം. ഇൻഫിനിറ്റിയിലുള്ള ഇലക്ട്രോൺ ന്യൂക്ലിയസ് അട്രാക്ട് ചെയ്യുന്നില്ല. there is no attractive force. ഓക്കെ, അപ്പൊ അതിന്റെ അട്രാക്റ്റീവ് ഫോഴ്സ് കാരണം, അതായത് ഇതിന്റെ അട്രാക്റ്റീവ് ഫോഴ്സ് കാരണം അതിന് എനർജി ഇല്ല, പൊട്ടൻഷ്യൽ എനർജി ഇല്ല. ഇലക്ട്രോൺ എനർജി ഇല്ല എന്നല്ല, ന്യൂക്ലിയസിന്റെ അട്രാക്റ്റീവ് ഫോഴ്സ് കാരണം കൊണ്ടുള്ള പൊട്ടൻഷ്യൽ എനർജി ഇല്ല. പൊട്ടൻഷ്യൽ എനർജി ഇൻഫിനിറ്റിയിൽ 0 എടുക്കുന്നു. ഓക്കെ, ഇനി ന്യൂക്ലിയസിന്റെ അട്രാക്റ്റീവ് ഫോഴ്സിലേക്ക് വരുന്നതോറും അതിന്റെ എനർജി കുറയാൻ തുടങ്ങും. ഓൾറെഡി ഇപ്പോൾ അതിന്റെ എനർജി 0 എടുത്തിട്ടാണ് ഉള്ളത്. അപ്പൊ കുറയുമ്പോൾ 0-ൽ നിന്ന് കുറയുമ്പോൾ ആക്ച്വലി എന്താവും? നെഗറ്റീവ് ആയിട്ട് എടുത്തില്ല. 0-ലേക്ക് പോകുന്നത് അങ്ങനെ നെഗറ്റീവ് ആയില്ലേ? ഓക്കെ, അപ്പൊ ജസ്റ്റ് പറഞ്ഞത് എനർജി നെഗറ്റീവ് ആയതിന്റെ വിവക്ഷ എന്താണെന്ന് പറഞ്ഞതായിരുന്നു.
ന്യൂക്ലിയസിന്റെ അടുത്തോട്ട് വരുന്നതോറും എനർജി കുറയുന്നു. ആർബിട്രറി എന്താ പറയാ ഇൻഫിനിറ്റിയിൽ എനർജി 0 ആയിട്ട് എടുക്കുന്നു. അപ്പോൾ അതിനേക്കാൾ കുറയുന്നു എന്ന് പറഞ്ഞാൽ ഇതിന്റെ താഴെ 0 താഴെ നെഗറ്റീവായിട്ട് എടുക്കും. അത്രയേ ഉള്ളൂ, അതൊന്നുമില്ല കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കില്ല അത്. ഇവിടെ നോക്ക്, അപ്പൊ ഹൈഡ്രജന്റെ കേസിൽ ഒരുപാട് എനർജി ലെവൽസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ എനർജി ലെവലാണ് ഇത്, രണ്ടാമത്തെ എനർജി ലെവലാണ് ഇത്. ഈ രണ്ടെണ്ണം തമ്മിലുള്ള ഡിഫറൻസ് കാൽക്കുലേറ്റ് ചെയ്യുക. ഈ രണ്ടെണ്ണം തമ്മിലുള്ള ഡിഫറൻസ്, ഈ തമ്മിലുള്ള ഡിഫറൻസ്, ഇങ്ങനെ ഓരോന്നും തമ്മിലുള്ള ഡിഫറൻസ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതെന്താണ്? സോറി, ഇത് തമ്മിലുള്ള ഡിഫറൻസ് E2 മൈനസ് E1. ഇത് തമ്മിലുള്ള ഡിഫറൻസ് E3 മൈനസ് E2. ഇത് തമ്മിലുള്ള ഡിഫറൻസ് E4 മൈനസ് E3. ഓക്കെ, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആദ്യത്തെ ഈ ഡിഫറൻസ് നല്ലോണം കൂടുതലായിരിക്കും, പിന്നുള്ളത് കുറവായിരിക്കും. അങ്ങനെ അങ്ങോട്ട് പോകുന്നവർ ഡിഫറൻസ് കുറഞ്ഞുകൊണ്ട് വരും. അതായത് ഒന്നാമത്തെ എനർജി ലെവലും രണ്ടാമത്തെ എനർജി ലെവലും തമ്മിൽ ഈ എനർജിയിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. റേഡിയസിലല്ല, ഇത് റേഡിയസ് കൊണ്ട് ഉദ്ദേശിക്കുന്നതല്ല, എനർജിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. അതായത് നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ മുകളിലോട്ട് എനർജി വരച്ചിട്ട് നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്നു വിചാരിക്കും. എങ്കിൽ ഒന്നാമത്തെ എനർജി ലെവൽ രണ്ടാമത്തെ എനർജി ലെവൽ വലിയ ഗ്യാപ്പ് ഉണ്ടാവും. 2, 3 നമ്മൾ എനർജി ഗ്യാപ്പ് കുറവായിരിക്കും, 3, 4 നമ്മൾ കുറവായിരിക്കും, 4, 5 നമ്മൾ കുറവായിരിക്കും. കുറഞ്ഞുകൊണ്ട് വരും, ഗ്യാപ്പ് കുറഞ്ഞുകൊണ്ട് വരും. ഇതൊന്ന് മനസ്സിൽ വെക്കണം, ആവശ്യമില്ല. ഓക്കെ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് എന്താ പറയാ ചില അങ്ങോട്ട് പറയുമ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് ആവശ്യമുള്ളതാണ്. ഇവിടെ കണ്ടല്ലോ, എനർജി ഓഫ് ആൻ ഇലക്ട്രോൺ ഓർ എനർജി ഓഫ് ആൻ nth orbit is given by En is equal to minus 2.18 into 10 raised to minus 18 Z by N whole square joule per atom. ഹൈഡ്രജൻ ആറ്റമാണ് എന്താവും? 4 ഹൈഡ്രജൻ ആറ്റം. ഇനി ഹൈഡ്രജൻ ആറ്റത്തിനെ കുറിച്ച് പറയാം. En is equal to minus 2.18 into 10 raised to minus 18 by N square. Z is equal to 1 അല്ലേ? ഹൈഡ്രജൻ ആറ്റത്തിന്റെ കേസിൽ 1 അല്ലേ? ജൂൾ പെർ ആറ്റം. ഇതൊരു കോൺസ്റ്റന്റ് വാല്യൂ ആണ്. ആ കോൺസ്റ്റന്റ് വാല്യൂവിനെ ഡിനോട്ട് ചെയ്യുന്നതാണ് RH, and that is called Rydberg constant. എന്താണ്? Rydberg constant. ഓക്കെ, എന്താണ് അതിന്റെ വാല്യൂ? 2.18 into 10 raised to minus 18 ജൂൾ പെർ ആറ്റം. ഒന്നുകൂടി നമ്മളോട് ശ്രദ്ധിക്കണം, കുറെ കഴിഞ്ഞിട്ട് ഇതേ റിഡ്ബർഗ് കോൺസ്റ്റന്റ് വീണ്ടും വരാനുണ്ട്, വേറൊരു യൂണിറ്റിൽ വേറൊരു വാല്യൂ ആയിട്ട്. ഇവിടെ RH എന്നാണ് ഡിനോട്ട് ചെയ്തത്, അവിടെ R ഡിനോട്ട് ചെയ്തത്. അപ്പൊ ഈ RH-ന്റെ പേര് റിഡ്ബർഗ് കോൺസ്റ്റന്റ് എന്നാണ്, അവിടെയും അതിന്റെ പേര് റിഡ്ബർഗ് കോൺസ്റ്റന്റ് തന്നെയാണ്. പക്ഷെ ഇവിടെ ജൂൾ പെർ ആറ്റം എന്നുള്ള യൂണിറ്റിൽ വാല്യൂ ഇതാണ്. അപ്പൊ ഇതിനെങ്ങനെ എഴുതാം? En is equal to minus RH by N square. ഇതാണ് എനർജിക്കൽ ഇക്വേഷൻ. അങ്ങനെയാണെങ്കിൽ കേൾക്കണേ, E1 എനർജി ലെവലിൽ നിന്ന് E2 എനർജി ലെവലിലേക്ക് ഒരാൾ കയറിയിട്ട് പോയി. ഓക്കെ, മുകളിലോട്ട് പോയ ആൾ താഴോട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് അയാൾ എമിറ്റ് ചെയ്യുന്ന എനർജി എത്രയാ? E2 മൈനസ് E1. മുകളിലോട്ട് പോകുമ്പോൾ അബ്സോർബ് ചെയ്യുന്ന എനർജി എത്രയാ? അതും E2 മൈനസ് E1. അതെന്തിന് ഈക്വൽ ആണ്? Hν ഈക്വൽ ആണ്. Hν എന്താ? പുറത്തോട്ട് എമിറ്റ് ചെയ്യുന്ന വേവ്, താഴോട്ട് വരുമ്പോൾ എമിറ്റ് ചെയ്യുന്ന വേവ്, വേവിന്റെ എനർജിയാണ് Hν. ആ Hν എന്തിന് ഈക്വൽ ആണ്? ഈ രണ്ട് എനർജികൾ തമ്മിലുള്ള ഡിഫറൻസിന് ഈക്വൽ ആണ്, ആണല്ലോ. സോ എമൗണ്ട് ഓഫ് എനർജി അബ്സോർബ്ഡ് ഓർ എമിറ്റഡ് ഈസ് ഗിവൺ ബൈ delta E is equal to Hν, which is equal to E2 minus E1. നമ്മൾ പറഞ്ഞു അത് E3 minus E4 ആവാം, സോറി E4 minus E3 ആവാം. ഏതാ? മുകളിലെ എനർജി മൈനസ് താഴെ എനർജി അല്ലേ? മുകളിൽ എവിടുന്ന് വേണമെങ്കിലും താഴോട്ട് വരാം, അല്ലെങ്കിൽ താഴെ എവിടുന്ന് വേണമെങ്കിലും മുകളിലോട്ട് പോവാം. ഓക്കെ, അപ്പോ ഇതിനെ നമുക്ക് ഇവിടെ കൊടുത്താലോ എന്താവും? minus RH by N2 square
മൈനസ് RH ബൈ n1 സ്ക്വയർ. n1 എന്താ താഴത്തെ ലെവൽ, n2 എന്താ മുകളിലത്തെ ലെവൽ. അത് ഒന്നും രണ്ടെണ്ണാവുന്നില്ല, 3 4 ആവാം, 3 5 ആവാം, 2 6 ആവാം. n1 ന് പറഞ്ഞ പേരാണ് ലോവർ എനർജി, ലോവർ ലെവൽ, അതായത് ഗ്രൗണ്ട് സ്റ്റേറ്റ്. ഇത് ഗ്രൗണ്ട് സ്റ്റേറ്റ്, ഗ്രൗണ്ട് സ്റ്റേറ്റ്. ഇത് പോകുന്ന ലെവൽ, മുകളിലോട്ട് പോകുമ്പോൾ എവിടേക്കാണ് പോകുന്നത്? എക്സൈറ്റഡ് ലെവൽ. ഓക്കെ, അപ്പൊ എന്താണ് എനർജി കണ്ടുപിടിക്കുന്ന നോക്കില്ല. ഇത്രയൊക്കെ നമ്മൾ നേരത്തെ എഴുതിയിട്ടുള്ളൂ, E2 - E1 എന്നല്ലേ എഴുതിയിട്ടുള്ളൂ. അത് കണ്ടുപിടിക്കാണ് എത്രയാണ് എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ എന്തായി? -RH ഡിവൈഡഡ് ബൈ n2 സ്ക്വയർ പ്ലസ് RH ബൈ n1 സ്ക്വയർ. Okay, in which from which delta E is equal to, which is h mu is equal to RH into 1 by n1 square minus 1 by n2 square. അതായത് മുകളിലോട്ട് പോകുമ്പോൾ അബ്സോർബ് ചെയ്ത ഫോട്ടോന്റെ എനർജി, താഴോട്ട് വരുമ്പോൾ എമിറ്റ് ചെയ്ത ഫോട്ടോന്റെ എനർജി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ ആണ് ഇത്. RH എന്താ? E. So these are the important merits of Bohr's atom model. നോക്ക്, നന്നായിട്ടൊന്ന് നോക്ക്.